ഹലോ, ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഡെലിവറി ബോയ് കൊറിയർ കൊണ്ട് തന്നപ്പം ഇതിലെന്തായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇനി എനിക്ക് വേണ്ടി ഓർഡർ ചെയ്ത എന്തെങ്കിലും ആണോ, അമ്മയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്ത ഏതെങ്കിലും പ്രോഡക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കി നോക്കിയായിരുന്നു. അപ്പോഴാണ് ഇതേ നമ്മുടെ ഐറ്റം സെറ്റാഫില്ലിൻ്റെ ക്ലെൻസറായിരുന്നു, ജെൻറ്റിൽ സ്കിൻ ക്ലെൻസറും. ഇത് അമ്മ ഏകദേശം 1 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ചേഞ്ചാണ് അമ്മയുടെ ഫേസിന് കൊണ്ടുവന്നിട്ട്. അമ്മയുടെ പൊതുവെ ഡ്രൈ സ്കിന്നാണ്, പക്ഷേ ഇത് ഏത് സ്കിന്നിനും യൂസ് ചെയ്യാം കേട്ടോ. 675 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം ഇത് വളരെ മൈൽഡായിട്ടുള്ളൊരു ഫോർമുലയാണ്. നമുക്ക് സ്കിന്നിന് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. അടിപൊളി പ്രോഡക്റ്റാണ്. ട്രൈ ചെയ്യുന്നത്.